വയസ്സ് 12, കീഴിൽ ജോലിയെടുക്കുന്നത് 1000-ഓളം പേർ. അല്ലപ്ര ഓർണയിൽ ഈ കൊച്ചു സംരംഭകനാണ് ഇന്ന് താരം. 12-ാം വയസ്സിൽ സംരംഭകനായ മുഹമ്മദ് അമീനെ കുറിച്ച് ഞങ്ങളുടെ പ്രതിനിധി സന്തോഷ് പെരുമ്പാവൂർ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട്. വീടകം വിദ്യാലയമാകുമ്പോൾ വിദ്യാർത്ഥികളും അധ്യാപകരാകുന്നു. അതിനൊരു ഉദാഹരണമാണ് മടിയിൽ ലാപ്ടോപ്പും വച്ചിരിക്കുന്ന ഈ മിടുക്കൻ. ഇത് പെരുമ്പാവൂർ അല്ലപ്ര ഓർണ പത്തനായത്ത് വീട്ടിൽ കുഞ്ഞുമുഹമ്മദ് മൗലവിയുടെയും സഫിയയുടെയും ചെറുമകൻ അമീൻ. 12 വയസ്സ് മാത്രമാണ് ഈ മിടുമിടുക്കന്റെ പ്രായം. 2ാം ക്ലാസ്സിൽ വരെ മാത്രമേ അമീൻ സ്കൂളിൽ പോയിട്ടുള്ളൂ. ബാക്കിയുള്ള 4 വർഷങ്ങൾ വീട്ടിലിരുന്ന് മാത്രം പഠിച്ച അമീൻ ഇന്ന് ABC കോഡേഴ്സ് എന്ന ഒരു കമ്പനിയുടെ CEO ആണ്. കമ്പ്യൂട്ടറുകളെ വരെ പറഞ്ഞു പഠിപ്പിക്കുന്ന കോഡിംഗ് മേഖലയിലെ വിദഗ്ധനായ അമീൻ ചുരുങ്ങിയ സമയം കൊണ്ട് ബ്ലോക്ക് പ്രോഗ്രാമിങ്ങിലൂടെ സ്വയം ഗെയിമുകൾ വികസിപ്പിച്ചെടുക്കുവാനും തുടങ്ങി. ഈ മിടുക്കന്റെ കീഴിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം 1000-ഓളം പേർ കോഡിംഗ് പഠിക്കുകയും ഇതുവഴി തൊഴിലെടുക്കുകയും ചെയ്യുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കോഡിംഗ് പഠിക്കുവാൻ അമീന്റെ സമയം തേടുന്നവർ അനവധിയാണ്. ഇതുവഴി ഒരു മാസത്തിൽ ചുരുങ്ങിയത് 1 ലക്ഷം രൂപയെങ്കിലും ഈ മിടുക്കൻ സമ്പാദിക്കുകയും ചെയ്യുന്നു. സ്കൂളിൽ പോകുന്നില്ല എങ്കിലും തനിക്കിഷ്ടമുള്ളത് പഠിക്കുവാനും ചെയ്യുവാനും മാതാപിതാക്കൾ അവസരം തന്നു എന്നത് തന്നെയാണ് ഈ ചെറുപ്രായത്തിലും അമീനെ ഒരു സംരംഭകനാകാൻ പ്രാപ്തനാക്കിയത്. കോഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷ കമ്പ്യൂട്ടേഴ്സിന് അതുപോലെ റോബോട്ടുകൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതിനെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഡിംഗ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കോഡിംഗ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഗെയിംസ് ഡെവലപ്പ് ചെയ്യാം. നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കോഡ് ചെയ്തിട്ട് നമുക്ക് ഗെയിം ഉണ്ടാക്കാം. അതുപോലെ നമുക്ക് ആപ്സുകൾ ഉണ്ടാക്കാം. ഫോണിനൊക്കെ റൺ ചെയ്യുന്ന ഒരു അതിൻ്റെ സോഫ്റ്റ്വെയർ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കോഡിംഗ് വെച്ചിട്ട്. ഞാൻ ഇപ്പോൾ കുറേ ഗെയിംസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ വെബ്സൈറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അധ്യാപകരെ ഞങ്ങളുടെ കമ്പനിയിലേക്കുള്ള അധ്യാപകരെ ട്രെയിൻ ചെയ്യുന്നതും അതുപോലെ തന്നെ വേറെ സ്കൂളിലുള്ള ടീച്ചേഴ്സിനെ പഠിപ്പിച്ചു കൊടുക്കാറുമുണ്ട്. അതിനകത്ത് നമ്മുടെ വേറെ കുട്ടികളെ 6 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മൾ കോഡിംഗ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ 2ാം ക്ലാസ് വരെയാണ് നോർമൽ സ്കൂളിൽ പോയിരിക്കുന്നത്, പിന്നെ ഓൺലൈനിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ 4 മക്കളാണ്. 4 മക്കളും അങ്ങനെയാണ് പഠിക്കുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം എടുത്ത് പഠിക്കാം, അങ്ങനെയാണ് ഞങ്ങൾ പഠിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ പിതാവ് ഷിഹാബുദ്ദീനും മാതാവ് റബീനയും തന്നെയാണ് ഇക്കാര്യത്തിൽ അമീന്റെയും സഹോദരിമാരുടെയും പിന്തുണ. അമീൻ മാത്രമല്ല, അമീന്റെ കൊച്ചനുജത്തിമാരും വിദ്യാലയങ്ങൾ കണ്ടിട്ടില്ല. മക്കളെ സ്വയം പഠിക്കാൻ പഠിപ്പിക്കുന്നു എന്നത് തന്നെയാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം സാമ്പത്തിക സ്വാതന്ത്ര്യം അനുവദിച്ച് നൽകുകയും ചെയ്യും. ഇതുപോലുള്ള 100 അമീന്മാർ ഇനിയും ഉണ്ടായി വരേണ്ടതുണ്ട് എന്നും നമ്മുടെ പഴയകാല കീഴ്വഴക്കങ്ങൾ അനുസരിച്ചുള്ള പഠനരീതി മാറണമെന്നുമാണ് പിതാവ് ഷിഹാബുദ്ദീന്റെ അഭിപ്രായം. അപ്പോൾ നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് മുതൽക്കൂട്ടാകുന്ന കാര്യങ്ങളാണ് ടെക്നോളജിയിലെ കോൺട്രിബ്യൂഷൻസൊക്കെ. അപ്പോൾ ഒരുപാട് ടെക്നോളജി കോൺട്രിബ്യൂഷൻ ചെയ്യാനും സോഷ്യൽ ചേഞ്ചിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും അമീനെ പോലുള്ള കുട്ടികൾ വളർന്നു വന്നേ മതിയാവും. നമ്മുടെ രാജ്യത്തെ ശാസ്ത്ര പുരോഗതിയിലൊക്കെ മുന്നോട്ട് നയിക്കാനും ഒരുപാട് സംരംഭകത്വത്തിലൂടെ ഒരുപാട് പേർക്ക് അവസരങ്ങൾ നൽകാനും ഒക്കെ അമീനെ പോലുള്ളവർക്ക് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അവരിഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് അമീനെ പോലുള്ള ഒരു ചെറിയ കുട്ടിയാണെങ്കിലും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഏതറ്റം വരെയും ചെയ്യാൻ മനുഷ്യന് സാധിക്കും. അപ്പോൾ അത് ഇപ്പോൾ കോഡിങ്ങിൻ്റെ ഒരു കേസാണെങ്കിലും പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അതായത് വളരെ ടഫായിട്ടുള്ളൊരു വിഷയമല്ല നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്, പക്ഷേ കുട്ടികൾക്കൊരു ഗെയിം കളിക്കുന്ന ഫീലാണ്. അത് മനസ്സിലായ ഒരു കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അറിവ് വർദ്ധിക്കുകയാണ് ചെയ്യുക. വീട്ടിലിരുന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഇഷ്ടവിനോദങ്ങളിൽ ഏർപ്പെടുവാനും ഈ കൊച്ചുമിടുക്കന് സമയം കിട്ടുന്നു. വെറുതെ ഇരിക്കുമ്പോൾ പക്ഷിമൃഗാദികളെ പരിപാലിക്കുകയാണ് അമീന് കൂടുതൽ ഇഷ്ടം. ഇവ തന്നെയാണ് ഇപ്പോൾ അമീന്റെ കൂട്ടുകാരും. പ്രായം എത്ര ചെന്നാലും പഠിച്ചു വളരാൻ നമ്മുടെ നാട്ടിൽ ഒരു തടസ്സവുമില്ല. എന്നാൽ പ്രായം എത്താതെ തന്നെ ഒരു സംരംഭകനാകാനും നമ്മുടെ നാട്ടിൽ തടസ്സമില്ല എന്ന് തെളിയിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. ക്യാമറമാൻ ബൈജു കോതമംഗലത്തിനൊപ്പം സന്തോഷ്, മെട്രോ ന്യൂസ് പെരുമ്പാവൂർ.